കഴിഞ്ഞില്ല ഇന്നലെ അല്ലേ? സ്ലൈഡ് പത്ത് കഴിയണ്ട തോന്നിയാലും എനിക്ക് കഴിഞ്ഞിട്ടില്ലേ? ഇത്രയും ഓർമ്മയുണ്ടോ? ശ്രവണത്തില് വരെ എടുത്തിട്ടുള്ളൂ. ശ്രവണത്തിന് മാത്രം എത്തിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം എന്തായാലും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തേ ഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യോ പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതി കി ഗുരുദേവ് കി ജനത ഗൗരി വൈഷ്ണവ ഭക്തർ കി. ഹരേ കൃഷ്ണ. ശ്രവണത്തിന്റെ പ്രാധാന്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്താ എഴുതുക നമ്മള്? ശ്രവണാണ് ഇന്നലെ എടുത്തത്, അപ്പൊ അതില് ഏതാണ് പോയിന്റ് എഴുതേണ്ടത്? അല്ല, നമ്മൾ ഇന്നലെ എടുത്തത് ഗരുഡ പുരാണം അതൊക്കെ അല്ലേ പറഞ്ഞത് നമ്മൾ ഇന്നലെ? ഗരുഡ പുരാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ല ഓർമ്മ പറഞ്ഞില്ലേ? ഗരുഡ പുരാണത്തിൽ സർപ്പദർശനമേറ്റവൻ അതൊക്കെ പറഞ്ഞില്ലേ? ഓർമ്മയില്ലേ? ആരെങ്കിലും ഓർമ്മയുണ്ടോ? എവിടെ ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ സൂം നോക്കണ്ട് ഇത് നോക്കേണ്ടി വരുമോ? ക്ലാസ് എടുത്തത് എത്ര ഉണ്ടെന്ന്? നമ്മൾ ഏകദേശം ഇത് ഓർമ്മ വരുന്നത് എനിക്ക്. വിശപ്പ് ദാഹം, ഇത് കഴിഞ്ഞു. വിശപ്പ് ദാഹം ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക വിഭ്രമങ്ങളിൽ നിന്നും മുക്തനായിത്തീരും എന്നാ പറയുന്നത് ശ്രവണത്തിന്റെ.
ഓക്കെ. അതുപോലെ അതീന്ദ്രിയ പ്രകമ്പനങ്ങളെ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനെ ഇവിടുന്ന അപ്പൊ ഭഗവത്ഗീതയിൽ അതന്നെ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണബോധത്തിൽ അവസ്ഥാധീനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ. അപ്പൊ അത് പറയണത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അത് ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാലേ നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തി കുറയുള്ളൂ. ചുരുക്കി പറഞ്ഞ അതാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത്. കൃഷ്ണബോധത്തിൽ അവസ്ഥാധീതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ. നമ്മൾ ഭൗതികമായിട്ട് അഭിലാഷങ്ങൾ എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഭക്തി കുറഞ്ഞുകൊണ്ടിരിക്കാന്ന് പറയുന്നു. അതായത് ശരിക്കും പരിശുദ്ധ ഭക്തി, നമുക്ക് ജനറൽ ആയിട്ട് ഭക്തി ഉണ്ടാവും, പക്ഷെ അതല്ല ഉദ്ദേശിച്ച് പരിശുദ്ധ ഭക്തി നമ്മളെ കുറയുന്ന പറഞ്ഞു. ഭൗതികാഭിലാഷങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നിർദ്ദിഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാകില്ല. അതാണ് ശ്രേഷ്ഠമായ പ്രവൃത്തി നമ്മൾ ചെയ്യണം. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴെന്താണ് ഭൗതിക കാര്യങ്ങൾ നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അത് പറയുന്നത്. ഭൗതിക ലോകത്തെ ഏറ്റവും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള നിസ്സാരമായ ആനന്ദങ്ങൾ താനെ മറക്കും. അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കീഴ്നര ശക്തി, അതായത് ഭഗവാന്റെ ഭൗതിക പ്രകൃതി ശക്തി അല്ലെങ്കിൽ മായാശക്തി, അതിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് നമ്മളെല്ലാവരും. മായാശക്തിയുടെ പ്രവർത്തനത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ് നമ്മളൊരു പറയല്ലോ, ഒരു റൂമിന്റെ ഉള്ളിൽ പിടിച്ച് കെട്ടിട്ട് ഒരു ജയിലിൽ കിടക്കണ പോലെയാണ്. അതിന്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. കൃഷ്ണൻ ചെയ്യുന്നത് പോലെ ശ്രേഷ്ഠ ശക്തി, അതായത് ഭഗവാൻ എന്താണ് അന്തരംഗ ശക്തി ലമിച്ചുകൊണ്ടിരിക്കുക, ആനന്ദം കണ്ടെത്തണം അല്ലെ എന്നതുപോലെ നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് ചുരുക്കി ഭൗതിക ശക്തി വിടാതെ നമുക്ക് ആനന്ദം ലഭിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു, അത് അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിൽ സർവ്വവിധ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. അപ്പൊ ഭാഗവത്തിലെ കാര്യങ്ങളാണ് കൂടുതൽ കോട്ട് ചെയ്യണത്. കാരണം എന്താണ് പറയുന്നത്, ഭാഗവത്തിൽ പറയുന്നത് എന്താണ്, അതീന്ദ്രിയമായ പ്രകമ്പനങ്ങൾ, അതാണ് അതീന്ദ്രിയമായ പ്രകമ്പനങ്ങൾ അനുസരിക്കും. നമ്മൾ പറയും ഈ സൗണ്ട് എന്ന് പറയുന്നത് നമ്മളെ മന്ത്രം, മഹാമന്ത്രം എന്ന് പറയുമ്പോൾ അതൊരു സീക്വൻസ് ആണത്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. നമുക്ക് അത് മനസ്സിലാവണില്ല എന്നുള്ള മന്ത്രത്തിന്റെ ശക്തി. എല്ലാ മന്ത്രത്തിനും ശക്തികളുണ്ട്, അറിയാലേ. നമ്മളെ ശബ്ദത്തിന് ശക്തിയുണ്ട് അല്ലെ. നമ്മൾ ശരിക്കും പറഞ്ഞതല്ലേ, ഇപ്പൊ നമ്മൾ വാക്കുകൊണ്ട് ഒരാളെ മുറിവേൽപ്പിക്കരുതെന്ന് നമ്മളോട് പറയും. അപ്പൊ അത്രയും പവറാണ് വാക്കിന്. അപ്പൊ വാക്കുകൾ തന്നെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ അതിനേലും കൂടും. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ആ ഒരു ശബ്ദ പ്രകമ്പനങ്ങള് അതെന്താണ്, ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നവർ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. അപ്പൊ അത് നമ്മളെ വളരെയധികം മാറ്റങ്ങൾ വരുത്തും. ഭഗവാനെ പറ്റിയിട്ടുള്ള കീർത്തനങ്ങൾ കേൾക്കാം, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കാം. അത് അത്രയും പവറാണ്. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മളെ ഭാഷയിൽ തന്നെ നമ്മൾ പറയും, ഒരാൾ വാക്കുകൊണ്ട് നമ്മൾ മുറിവേൽപ്പിക്കരുതെന്ന് പറയും അല്ലെ. അത് തന്നെയാണ് ഹൃദയത്തിലെ സർവ്വവിധമായ അമങ്ങളെയും ഇത് ഹനിക്കും. അപ്പൊ എന്താണ്, നമ്മളുടെ ഉള്ളിലുള്ള തെറ്റായ ചിന്താഗതി ഇതൊക്കെ മാറിപ്പോകുന്ന പറയുന്നത്. ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 10ാം സ്കന്ധം 14ാം അധ്യായം 8ാം പദ്യം ഇങ്ങനെ പറയുന്നു. ഭഗവതത്തിൽ തന്നെ പറയണം. 10ാം സ്കന്ധം എന്ന് പറഞ്ഞാൽ ഭഗവാനെ പറ്റിയിട്ടുള്ള വിവരിക്കുന്ന സ്കന്ധമാണ് 10ാം സ്കന്ധം. ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുമായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന അതേസമയം ഗതകാലത്ത് ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുവരുന്ന ആദരപൂർണമായ പ്രമാണങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ മോചനത്തിന് അർഹനാണ്. അപ്പൊ എന്താണ്, 10ാം സ്കന്ധത്തിൽ വീണ്ടും പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങയുടെ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്ന വ്യക്തി, അതാണ് എല്ലാതും ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ധർമ്മങ്ങളെല്ലാതും മാനസികമായിട്ടുള്ള ധർമ്മങ്ങളെല്ലാതും ഉപേക്ഷിച്ച് എന്താണ് ഏത് സമയത്തും ഭഗവാനെ ആദരവോടെ പ്രമാണങ്ങൾ അർപ്പിക്കുന്നെങ്കിൽ അയാൾക്ക് മോചനത്തിന് അർഹനാണ്. അതായത് ചുരുക്കി പറഞ്ഞ് അയാൾ പ്യുവർ ലവ് ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. വേറൊന്നും അല്ലെ, നമുക്ക് ഒരു വ്യക്തിനോട് വളരെയധികം സ്നേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചുറ്റുപാടൊന്നും നോക്കൂല. ആ വ്യക്തിനുള്ളിൽ സ്മരണവും ഒക്കെ നമ്മൾ ആ വ്യക്തിനെ പറ്റിയായിരിക്കും. അങ്ങനെ ആയാൽ എന്താണ്, ആ വ്യക്തി വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണ് തന്നെ കാണാം. കാരണം എന്താണ്, അത് പിന്നെ അവകാശമായി മാറി. ഭഗവാന് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിമോചനം ലഭിച്ചിരിക്കും. അത് പിന്നെ നമ്മളെ ഒരു അർഹതയായി മാറി എന്നാ പറയുന്നത്. അത്രയും. പിന്നെ സ്മരണം,
ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായി ബന്ധവും ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയും. അപ്പൊ ബന്ധം ഉറപ്പിക്കുമ്പോഴാണ് അല്ലെ നമ്മൾ ജനറൽ ആയിട്ട് ഒരു ബന്ധം ഒരു വ്യക്തിനായിട്ട് കണ്ട് കേട്ട് കുറെ സംസാരിച്ച് അങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് എന്താണ് ആ വ്യക്തിനോട് ബന്ധം വരും. ആ ബന്ധം വരുമ്പോൾ ആ വ്യക്തിനെ പറ്റി നമുക്ക് സ്മരണ വരും. നോർമലാണ്, ഇത് തന്നെ പറഞ്ഞു. അപ്പൊ ഭഗവാനെ പറ്റി നമ്മൾ എപ്പോഴും ചിന്തിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ എപ്പോഴും നമുക്ക് സ്മരിക്കാൻ കഴിയും. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളങ്ങൾക്ക് അനുഭവങ്ങൾക്കും അർഹരായിത്തീരുന്നു. അപ്പൊ അതാണ് പറഞ്ഞു, ഭഗവാനെ സ്മരിക്കുന്നതോടുകൂടി നമുക്ക് എല്ലാ മംഗളങ്ങളും ഓട്ടോമാറ്റിക് വരുന്നു. ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാൻ അവിടെ സന്നിഹിതനാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ രാമമന്ത്രം ഹനുമാൻ സ്വാമി ജപിക്കുന്ന സമയം അല്ലെ, അപ്പൊ ഹനുമാൻ സ്വാമി നാമമന്ത്രം ജപിക്കുമ്പോഴും അപ്പൊ രാമൻ അത് ശ്രീരാമചന്ദ്രമൂർത്തി അത് അവിടെ ഉണ്ട്. അപ്പൊ രാമ എന്നുള്ള ശബ്ദം അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം രാമ എന്നുള്ള സ്ഥലത്ത് ഹനുമാൻ സ്വാമി ഉണ്ട്. ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. അതിന് ഭഗവാനും എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുന്നതോടെ ഭഗവാൻ അവിടെ സന്നിഹിതനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതെന്ന് പറഞ്ഞാൽ അപ്പൊ അവിടെ എന്താണ് പിന്നെ അമംഗളമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കൂല. അവിടെ മംഗളങ്ങൾ മാത്രമേ നടക്കുള്ളൂ. അതാണ് നമ്മൾ എന്തൊരു നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ ഭഗവാനെ സ്മരിക്കണം, ഭഗവാന്റെ നാമം ജപിക്കുന്നത്. കാരണം എന്താണ്, ആ സമയത്ത് ഭഗവാന്റെ അവിടെ സാന്നിധ്യം ഉണ്ടാവും. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായാലോ തീർച്ചയായിട്ടും അത് അമംഗളമായി തീരില്ല, മംഗളമായി തീരും. അതാണ് നമ്മൾ ഏതൊരു പ്രവൃത്തി സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ ഭഗവാനെ സ്മരിക്കണതിന്റെ ബേസിക് അതിന്റെ പിറകിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള തത്വം. അതുകൊണ്ട് ജന്മഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. അപ്പൊ ജന്മഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണനെ എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകപ്പെടുന്നു. അപ്പൊ ഇതേപോലെ തന്നെ പത്മപുരാണത്തിലെ ഉള്ള കാര്യങ്ങൾ പറയാണ്. കാരണം ഭഗവാനെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. കാരണം നമ്മളെ മരണസമയത്തോ ജീവിതകാലം അദ്ദേഹത്തിനെ സ്മരിക്കുന്നവർ മരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ മുഴുവനും ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമ്മള് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. പാപങ്ങളിൽ നിന്ന് മുക്തനായാലേ നമുക്ക് ഉയർന്ന ലെവലിലേക്ക് പറ്റുള്ളൂ. അതാണ് പറഞ്ഞത്. അതിന് നമ്മൾ പറയുന്നത് തന്നെ ജീവിതത്തിൽ എപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്തെന്ന് പറയുന്നത് അത് റണ്ണിങ് ആണ്. നമുക്ക് ചിലപ്പോൾ ലേറ്റ് ആയിട്ട് കിട്ടാം, ചിലപ്പോൾ മുന്നേ കിട്ടാം. പിന്നെ നമ്മൾ നോക്കരുത് ഞാൻ എന്താണ് ഏജ്ഡ് ആയില്ലേ, ഞാൻ ഇനി എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കേണ്ട. അല്ല, ഞാനിപ്പോ നല്ല ഏജ്ഡ് ആണല്ലോ, ഞാൻ കുറച്ചു കാലം കഴിഞ്ഞിട്ട് പോരെ സ്റ്റാർട്ട് ചെയ്ത് അതും ചിന്തിക്കാൻ പാടില്ല. അത് പറഞ്ഞു രണ്ട് സമയവും നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. ദാനം, ഭഗവാന്റെ രൂപഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവന എന്നിവ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുക എന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. അതായത് വേറെ ചിന്തകൾ നമ്മളെ മനസ്സിലേക്ക് വരാതെ സൂക്ഷിക്കുക. അതാണ്. കാരണം നമ്മളെ മനസ്സെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കണം, വെറുതെ ഇരിക്കാൻ പറ്റില്ല നമ്മുടെ മനസ്സിന്. അപ്പൊ ആ ചിന്തന നമ്മൾ മാറ്റുക. അതാണ് എന്താണ് ഇതിൽ കൂടെ ചെയ്യുന്നത്. നമ്മളെ ചിന്തയെ ഭഗവാനിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അത് എന്നിരിക്കാൻ ദാനം എന്ന് നിർവിക്തവാദിയോ ശൂന്യവാദിയോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ദാനം എന്ന് നിർവിക്തതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങളനുസരിച്ച് ദാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദാനം എന്ന് പറയുന്നത് എന്താണ്? എന്നാൽ ശരി, ഭഗവാനെ പല രൂപത്തിൽ നമുക്ക് ആരാധിക്കാം. അപ്പൊ അത് നിർവ്യക്തി രൂപത്തിലോ ശൂന്യതയിലോ അങ്ങനെയല്ല. വേദങ്ങളനുസരിച്ച് ദാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. വേദങ്ങളിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. നമുക്ക് അത് ഈശോപനിഷത്തിലൊക്കെ 16 മന്ത്രങ്ങളിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ രൂപത്തെ കാണിച്ചു തരാനാണ് രൂപം കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അത്രയും ക്ലിയർ ആയിട്ട് ഭഗവാന്റെ വിഷ്ണു രൂപത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആ വിഷ്ണു രൂപത്തെ തന്നെ നമ്മൾ ധ്യാനിക്കണം. ആ രൂപത്തെ മനസ്സിൽ കണ്ടിട്ട് വേണം ആ സ്മരണം നമുക്ക് എടുക്കേണ്ടതെന്ന് പറയുന്നത്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവന. അപ്പൊ നരസിംഹ പുരാണത്തിലെ പ്രസ്താവനയാണ് ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ദാനം അതീന്ദ്രവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതവും സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ദാനം അതീന്ദ്രിയമായ ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതവും സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുവോ അതെല്ലാതും എന്താണ് ഭൗതികമായ സുഖദുഃഖങ്ങൾക്ക് അതീതമാണ്.
ഭൗതികത്തിൽ നമ്മൾ സുഖം ദുഃഖമുള്ളൂ നമുക്ക്, അല്ലെ? അതിനതീതമാണ് എന്താണ് ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളത്. തികഞ്ഞ ആത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അതാണ് നമ്മൾ ഭഗവാനെ, നമ്മൾ എത്ര താഴ്ന്ന ലെവലിലാണെങ്കിൽ കൂടിയും നമ്മൾ എന്താണ് ഭഗവാനെ ധ്യാനിക്കുന്നതിൽ കൂടിയും നമ്മളെ പാപകർമ്മങ്ങൾ മാറ്റാൻ നമുക്ക് സാധിക്കും. അതാണ് ധ്യാനത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് പറയണത്. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെക്കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞു വരുന്നത്? നമ്മളെല്ലാ പുരാണങ്ങളും ചുരുക്കി പറഞ്ഞു ഞാൻ രൂപഗോസ്വാമി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ പുരാണങ്ങളും, മെയിൻ ആയിട്ടുള്ള എല്ലാ പുരാണങ്ങളെയും ഒരേ കോട്ടിങ്സുകൾ എടുത്തിട്ട് പറയാണ് ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ഭഗവാനെ ആരാധിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്? ഒരു ദുഷ്ട ആത്മാക്കൾക്ക് പോലും അത് മുക്തി തരും എന്നൊക്കെ പറഞ്ഞു തരാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാനെ നമ്മൾ ധ്യാനിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുക. ഇതൊക്കെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരാണ്. നമ്മൾ ഈ 18 പുരാണം 108 ഉപനിഷത്തിലും ഇതൊക്കെ ഉപനിഷത്തിലാണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയണം. ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട് പറയും. എന്താ പുരാണങ്ങളിലാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പറയും. അത്രയുള്ള ഡിഫറൻസ്. എല്ലാത്തിലും പറയണത് ഒന്ന് തന്നെയാണ്. പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു വരുമ്പോ എല്ലാ കാര്യവും കഴിഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു വരുമ്പോ കഥ കഴിഞ്ഞിട്ട് അവസാനം വരുമ്പോൾ ഇവിടെ തന്നെ എത്തിക്കും എല്ലാവരും. അതാണ് പറയണത്. വിഷ്ണു പുരാണത്തിലും പറയണത് തന്നെ കൃഷ്ണബോധത്തിൽ നിരന്തരം ഭഗവാൻ അതീന്ദ്രിയ ഗുണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യതായി തീരുന്നു. അപ്പൊ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. നിരന്തരം ഭഗവാനെ പറ്റി ആ കൃഷ്ണബോധത്തിൽ നിരന്തരം ചിന്തിക്കുന്നവർക്ക് എന്താണ്? അത് ഭഗവാന്റെ ഗുണങ്ങൾ സ്മരിക്കുന്നവർക്ക് പാപകർമ്മങ്ങളുടെ പരിണത, അപ്പൊ നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്ക് നമ്മൾ മുക്തരാകുന്നു. അങ്ങനെ പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായിത്തീരുന്നു. ഭഗവാന്റെ പ്രവർത്തനത്തെക്കുറിച്ച് സ്മരണത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെക്കുറിച്ചും അത്ഭുത കർമ്മങ്ങളെക്കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായി തീരുന്നു. അടുത്ത് പറഞ്ഞ പത്മപുരാണത്തിലെ പോയിന്റാണ് പറയുന്നത്. പത്മപുരാണത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. ലീലാവിലാസങ്ങളെ കുറിച്ച് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലത് ധ്യാനം എന്ന് പറയും, ചിലത് സ്മരണ എന്ന് പറയും, ചിലത് ശ്രവണം എന്ന് പറയും. അതാണ് പറഞ്ഞു. അതിന് നമ്മൾ ശ്രവണ, സ്മരണ, കീർത്തന ആ ലൈൻ തന്നെ എഴുതിയിരിക്കുന്നത്. അതായത് നമ്മളെ ഇന്ദ്രിയം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് അത് മുഴുവനും ഭഗവാനെ നമ്മൾ ഭഗവാനിലേക്ക് കൊടുക്കാം. അത് ചിന്തിച്ചു കഴിഞ്ഞാലും ഗുണം, അതേപോലെ തന്നെ കേട്ടാലും ഗുണം, കീർത്തിക്കാൻ മാത്രം പറ്റുള്ള വ്യക്തികൾ കീർത്തിച്ചുകൊണ്ടിരിക്കുക, സ്മരിക്കാൻ പറ്റുന്ന വ്യക്തികൾ സ്മരിച്ചുകൊണ്ടിരിക്കുക, പറയാൻ പറ്റുന്ന വ്യക്തികൾ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഏത് കീർത്തിക്കാൻ പറ്റുന്ന കീർത്തിക്കാം, സ്മരിക്കാൻ പറ്റുന്നത് സ്മരിക്കാം. അങ്ങനെ ഏത് വിധേന നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. അത് ഒരു പുരാണത്തിൽ ചിലപ്പോൾ കൂടുതൽ പറയാൻ നമ്മളെ ശ്രവണത്തിനായിരിക്കും, ഒരു പുരാണത്തിൽ ചിലപ്പോൾ കൂടുതൽ പറയാൻ ധ്യാനത്തിലായിരിക്കും. അങ്ങനെ പല രീതിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഏത് പുരാണത്തിൽ പറയുന്നത്? ഭഗവാന്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയുന്നത് പത്മപുരാണത്തിൽ പറയുന്നു. അപ്പൊ നമുക്കറിയാം നരസിംഹപുരാണം, ഭവിഷ്യപുരാണം, എത്ര പുരാണങ്ങളാണ് ടച്ച് ചെയ്ത് പോണത്. ഭഗവാന്റെ ഹൃദ്യമായ വിലാസങ്ങളെ കുറിച്ച്, ഭഗവാന്റെ ലീലകൾ, പലതരം ലീലകൾ നടന്നിട്ടുണ്ട് അല്ലെ, അതിൽ പല അത്ഭുതമായ കർമ്മങ്ങൾ നടന്നിട്ടുണ്ട്. അത് ധ്യാനിക്കാം. അപ്പൊ ഭഗവാനെ ധ്യാനിക്കണമെന്നല്ല പറയുന്നത്, ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ കാളിയമർദ്ദനോ അതുപോലെ തന്നെ ഗോവർദ്ധനഗിരി, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കുക. അപ്പൊ അങ്ങനത്തെ കഥകൾ കേൾക്കും തോറും എന്താണ്? ഭഗവാന്റെ ആ ലീലകളുടെ സ്മരണ വരും. അപ്പൊ മുഴുവനും ഭഗവാനെ സ്മരിക്കല്ല, ഭഗവാന്റെ ലീലകൾ സ്മരിക്കുക. അങ്ങനെ ചെയ്യുന്നവനും എന്താ പറയുന്നത്? ഭൗതിക മാലിന്യം വിമുക്തമായി തീരും എന്ന് തീർച്ച. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി അപ്പൊ ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നതോ, ഭഗവാനെ തന്നെ സ്മരിക്കുന്നതോ, ഇത് ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതോ എന്ത് തന്നെയായാലും ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾ അതിനു വേണ്ടി ഉപയോഗിക്കും. അല്ല, നമ്മളെല്ലാ ഇന്ദ്രിയത്തിലും ഭഗവാനെ കൊണ്ടുവരാം. അത് സ്മരണയാണെങ്കിലും ശ്രവണമാണെങ്കിലും കീർത്തനമാണെങ്കിലും, അതാണ് പറഞ്ഞത്. ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണെങ്കിലും ഏത് വിഭവം അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്യാം. അതാണ് ഇതിലെല്ലാ പുരാണങ്ങളിലും ചുരുക്കി പറഞ്ഞു വരുന്നത്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. അതായത് ശ്രവണ സ്മരണ, നമ്മൾ ശ്രവണ സ്മരണ കീർത്തനം, ഈ 3 കാര്യമാണ് ജനറൽ ആയിട്ട് നമ്മൾ പറയാം. ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. അതാണ് നാമജപം. നമ്മൾ ഭഗവാന്റെ നാമം കീർത്തിക്കണം അല്ലെ, ജപിക്കണം, പിന്നെ നമ്മളത് ശ്രവിക്കണം, പിന്നെ അത് നമ്മൾ സ്മരിക്കണം. അതാണ് ശ്രവണ, കീർത്തന, സ്മരണ എന്ന് പറയുന്നത് തന്നെയാണ്.
അപ്പൊ ആ ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരുന്നു. പിന്നെ സ്മരണയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരുന്നു. സ്മരണയിൽ തന്നെ വരുന്നതാണ് ധ്യാനം ചെയ്യണത് അല്ലേ, നമ്മളുള്ളിൽ സ്മരിക്കണാണ് ഭഗവാനെ. ആ രണ്ടു മൂന്ന് പോയിന്റ്സ് ആണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭൗതിക ലോകത്തില് നമ്മൾ ഭഗവാന്റെ ശബ്ദം കേൾക്കുന്നത് അതൊരു മന്ത്രം പോലെ തന്നെയാണ്. ഇവിടെ എന്താണ്, നമ്മളെ പാമ്പ് കടിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മ അബോധാവസ്ഥയിലാണ്. അപ്പൊ അതിന്ന് രക്ഷ നേടുന്ന വൈദ്യന്മാര് ചെയ്യുന്ന പോലെ തന്നെ മന്ത്രങ്ങൾ ജപിക്കുന്ന പോലുമ്പോ ആ പാമ്പ് കടിന്ന് മാറി എണിക്കുന്ന പോലെ മന്ത്രത്തോണ്ട്, നമ്മൾ ഈ ശബ്ദത്തോണ്ട്, ഭഗവാന്റെ ശബ്ദം കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് മാറി ആത്മീയ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കും, നമുക്ക് ബോധം വരും. അതാണ് പറയുന്നത്. അതാണ് ഗരുഡ പുരാണത്തിന്റെ പോയിന്റ്സ് സർപ്പത്തിനോട് ബന്ധപ്പെട്ടപ്പോ ആ ഗരുഡ പുരാണത്തിന്റെ പോയിന്റ്സുകളൊക്കെ പറയണത്. ഓക്കെ, ഹരേഷ്ണ. സ്മരണവും കീർത്തനവും ധ്യാനം, പിന്നെ ഒരു പാനോടും പറഞ്ഞിട്ടതിന് മുന്നേ കാരുണ്യത്തിന് വേണ്ടി, ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എപ്പോഴും. സദാ അങ്ങയുടെ അഹേതുമായ കാരുണ്യം. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, ഭഗവാനെ സ്മരിക്കുക. പിന്നെ മൂന്നാമത്തെ പോയിന്റ് ഏതാണ്? സ്മരണ, ധ്യാനം, ശ്രവണം ആദ്യം, ശ്രവണം ആദ്യം വന്നു. പിന്നെ എന്താ പിന്നെ വന്നത്? സ്മരണം, ധ്യാനം, ധ്യാനം, പിന്നെ ഭഗവാന്റെ കാരുണ്യത്തിനുള്ള സ്മരണ. ഇത്രയും പോയിന്റ്സ് ആണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതില് ഈ പറഞ്ഞ കാര്യത്തിന് ശ്രവണ സ്മരണത്തിന് വേണ്ടിയിട്ടുള്ള അതിന്റെ ഉദാഹരണങ്ങള് എവിടെ നിന്നാണ്? നമ്മുടെ പുരാണങ്ങളിൽ നിന്ന് കോട്ട് ചെയ്ത് പറയാണ്. ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സ്മരണത്തിന്റെ ഇമ്പോർട്ടൻസ് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, നരസിംഹപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ നമ്മളെ സ്ട്രെസ് ചെയ്യണം. ഇങ്ങനെ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കോടതിയിൽ വക്കീലന്മാര് വാദിക്കണത് അങ്ങനെയല്ലേ, ഈ നിയമപ്രകാരം ഈ വ്യക്തി കുറ്റം ചെയ്തു, ഈ നിയമപ്രകാരം ഈ വ്യക്തി കുറ്റം ചെയ്തു. അപ്പൊ എന്താണ്, ആ ജഡ്ജിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്, ഇത് കൺഫേം. ഈ നിയമമായാലും ഈ വ്യക്തി പ്രശ്നക്കാരനാണ്, അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞു ഈ നിയമപ്രകാരം ഈ വ്യക്തി കുറ്റവിമുക്തനാണ്, ഈ നിയമപ്രകാരം വെച്ചും ഈ വ്യക്തി കുറ്റമുക്തനാണ്, ഈ നിയമപ്രകാരം വെച്ചും ഈ അപ്പൊ എത്ര കോട്ടിങ്സ് കൂടണോ അത്രയും അയാൾ കേസിന്റെ ബലം കൂടും. ഇതേപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്, ഇത് സത്യമാണ് സത്യമാണ് സത്യമാണെന്ന് എന്താണ് എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്ത് നമ്മൾ ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തരാണ്. ഇത് സത്യമാണ്, നിങ്ങൾ വിശ്വസിക്കൂ എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. പിന്നപ്പോ ഇതിൽ വല്ല സംശയങ്ങളുണ്ടോ? ഇതിലും ഈ 10 3 ചോദ്യമുള്ളൂ. ഒന്ന് ശ്രവണത്തിനെ പറ്റി എഴുതുക, ധ്യാനം എഴുതുക, സ്മരണം എഴുതുക. ക്വസ്റ്റ്യൻസ് നോട്ട് ചെയ്തിട്ടുണ്ടോ? നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ചൊക്കെ, ചിലത് കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. 9 ഉം 10 അല്ലേ നോക്കേണ്ടത് നമുക്ക്? ഒമ്പതാമത്തെ ചോദ്യം 9ാമത്തെ അധ്യായത്തിലെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? ചോദ്യം ഇതാണ്, ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണ്. അല്ല, 9ാമത്തേതാണോ? 9ാമത്തെ അല്ലേ ഒരു ഭക്തൻ നേരിടേണ്ടത്? എങ്ങനെയാണ് നേരിടേണ്ടത്? 9ാമത്തെ. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു സെക്കൻഡ് ഞാനൊന്ന് നോക്കിക്കോട്ടെ ക്വസ്റ്റ്യൻസ്. എക്സാമിന്റെ ക്വസ്റ്റ്യൻ ഒരെണ്ണേ തന്നിട്ടുള്ളൂ 9 അത് മാത്രമേ പറയുന്നുള്ളൂ. ശ്രീമദ് ഭാഗവതം 10:74-40 ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത് എന്ത്? അതാണ് ചോദ്യം. ക്വസ്റ്റ്യൻസ് നമ്മൾ 9ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തിട്ടില്ലായിരുന്നു. 9 ഉം 10 9ാമത്തിലെ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ശ്രീമദ് ഭാഗവതം 10:74-40 സുഖദേവ് ഗോസ്വാമിയുടെ ഭജനം. ഇതിലൂടെ എഴുതിയിട്ടുണ്ടല്ലേ ക്ലിയർ ആയിട്ട്? എന്താണ് സുഖദേവ് ഗോസ്വാമി പറയുന്നത്? എന്താണ്? അതായത് ദൈവദൂഷണത്തിനെ പറ്റി പറയാണ് അല്ലെ. ഭഗവാനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ട് നിൽക്കരുത്, അതാണ് ചുരുക്കി പറയുന്നത്. അത് പല രീതിയിൽ നമുക്ക് പ്രതികരിക്കാം. മിനിമം നമ്മൾ എന്താണ് പറയുന്നത്? രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ ദൂഷിച്ച് പറയുന്നത് കേട്ട് ആ സ്ഥലം വിട്ടു പോകാത്തവന് അതുവരെ അയാളുടെ
ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ ആർജിച്ചത് മുഴുവനും നഷ്ടപ്പെടും എന്ന് പറയുന്നു. അതാണ് ഫസ്റ്റ് ചോദ്യത്തിന്റെ ഉത്തരം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ ചെയ്യാൻ പറ്റാ? മിനിമം ആ സ്ഥലം വിട്ടു പോവുക. ആ സ്ഥലം വിട്ടു പോവാം. മിനിമം അതെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. അടുത്തത് എന്താണ്? ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിലെ ആശയം ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ശിഷ്ടാഷ്ടകത്തിന്റെ ഒരു കോട്ടിങ് വെച്ച് പറയുന്നുണ്ട് അല്ലെ? ഭക്തൻ വിഷയത്തേക്കാൾ സഹിഷ്ണുവും തുല്യനേക്കാൾ വിവേകമുള്ളവനായിരിക്കണം. അത് തന്നെ. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്ടാഷ്ടകത്തിലെ ഒരു കോട്ടിങ് ഒരു ഭക്തനെ പറ്റി പറയുന്നുണ്ട്. ഒരു ഭക്തൻ എന്തായിരിക്കണം, അത്രയും ലെവലിലേക്ക് നമ്മ വെത്തണം എന്നാ പറഞ്ഞു. ഭക്തൻ വിഷയത്തെക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതാണ്. ഇതാണ് ഒരു ഭക്തനെ പറ്റി ശിഷ്ടാഷ്ടത്തിന്റെ ആശയം. ഒരു ഭക്തനാവുമ്പോഴേക്കും അതായത് ഈ പോയിന്റ് ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവന് സ്ലൈഡിൽ കാണുന്ന പോലെ ആയിരിക്കും. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഒരു ഭക്തന്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഇതൊന്നും ജനറൽ ആയിട്ട് പറയും, ഇതൊക്കെ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയാണ്, ഇങ്ങനത്തെ ഒരു അവസ്ഥ ആവാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ആദരവ് സ്വീകരിക്കാന്ന് പറഞ്ഞ മീൻസ് പറയും മാതാജി. കൃഷ്ണമാതാജി അണ്ണാരെ പറഞ്ഞത് ആദരവ് സ്വീകരിക്കാന്ന് പറഞ്ഞ ആദരവ് സ്വീകരിക്കരുത്. അതായത് നമ്മളെ ഒരാൾ വന്ന് റെസ്പെക്ട് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യാം, നമ്മളെ റെസ്പെക്ട് ചെയ്യണം. അപ്പൊ നമ്മൾ പറയില്ല ഗിവ് ആൻഡ് ടേക്ക്, അതൊന്നും പാടില്ല. മനസ്സിലായി? ഗിവ് ഒക്കെ ടേക്ക് പാടില്ല. നമ്മൾ അവരെ ആദരിക്കണം. അപ്പൊ ഞാൻ അവന് ഹരേ കൃഷ്ണ മന്ത്രം ഹരേ കൃഷ്ണ പറഞ്ഞ് എന്നോട് ഹരേ കൃഷ്ണ പറഞ്ഞില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ കാണുമ്പോൾ ഒരു വ്യക്തിനോട് ഇപ്പൊ നമ്മൾ ഭക്തന്മാര് ജനറൽ ഭക്തന്മാരോട് നമ്മൾ കാണുമ്പോൾ ഹരേ കൃഷ്ണ പറഞ്ഞു, നമ്മുടെ ഭാഷയിൽ പറഞ്ഞു. അവര് തിരിച്ച് ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ അല്ല ഞാൻ ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞാണല്ലോ, എന്നോട് എന്താ പറയാഞ്ഞത്, എന്നോട് വല്ല വിഷമമുണ്ടോ, അല്ലെങ്കിൽ എന്നോട് വല്ല ദേഷ്യം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്. ജീവിതം തന്നെ അങ്ങനെയാണ്. നമ്മളൊന്നും പ്രതീക്ഷിക്കരുത് എന്നാ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അതാണ് കർമ്മയോഗം പഠിപ്പിക്കുന്നത് നമ്മളെ. ഓക്കെ, ഹരേ കൃഷ്ണ, ഹരി ബോൽ. ഓക്കെ, അടുത്തത് ഹരി ബോൽ, ഹരേ കൃഷ്ണ. അടുത്തത് ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? വാദിച്ചു തോൽപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒന്ന് വാദിച്ചു തോൽപ്പിക്കാൻ ശ്രമിക്കുക അല്ലെ? 3 രീതിയിൽ പറയുന്നുണ്ട്. പറ്റുന്നില്ല എങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക, സൗമ്യമായി അവിടെ നിൽക്കുക, അല്ലെങ്കിൽ ജീവൻ ഉപേക്ഷിക്കാം. ഇത് രണ്ടിനും സാധിച്ചില്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോകണം. അതെ. അപ്പൊ ഒന്ന് പറയണത് വാദിച്ച് തോൽപ്പിക്കാൻ കഴിയും. അപ്പൊ ആദ്യം തോൽപ്പിക്കാൻ ശ്രമിക്കുക. ജനറലായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ സമയമായിട്ട് അവിടെ നിൽക്കരുത്. നമ്മൾ തോറ്റ് ഞാൻ അവനെ തോൽപ്പിച്ചു, അപ്പൊ ഞാൻ അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കാം, മനസ്സിലാവണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ്, അവിടെ നിന്ന് സ്ഥലം വിടാം. ജീവൻ ഉപേക്ഷിക്കണം എന്ന് പറയണം. അതൊരു ഭക്തിയുടെ ഏറ്റവും ഉയർന്ന തലമാണ് അത്. അതെ, ഭഗവാനെ ജീവൻ ഉപേക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഠിനമായി. ഭഗവാനെ നിന്ദിക്കുന്നതിനെ നമ്മൾ സഹിക്കാൻ പറ്റില്ല അല്ലെ? നമുക്കൊന്നും പറ്റില്ലെങ്കിൽ ജീവൻ ഉപേക്ഷിക്കാന്നാണ് പറയുന്നത്. ജീവൻ ഉപേക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറഞ്ഞു ജീവൻ ഉപേക്ഷിക്കുന്ന തലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെവലല്ല അത്. നമ്മൾ ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിച്ചു പോകും ആ സമയത്ത്. നമ്മളെ പറ്റി അത് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ ഇപ്പൊ നമ്മളെ പറ്റി ഏറ്റവും അടുത്ത നമ്മളൊരു മകനാ മകളാ അല്ലെങ്കിൽ ചേട്ടനാ ചേച്ചിയാ ആരെങ്കിലും നമ്മളെ ഏറ്റവും വളരെ റിലേറ്റീവ് അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരെ അല്ലെങ്കിൽ അവരെന്തെങ്കിലും സംസാരിക്കുക നമ്മൾ പിന്നെ അവരെ വെറുതെ വിടുവോ? ഇല്ല അല്ലേ? നമ്മൾ പ്രതികരിക്കും, തീർച്ചയായിട്ടും പ്രതികരിക്കും. ഏത് രീതിയിലും കല്ലും എന്ന് പറയില്ലേ, നഖവും ഇതും എല്ലാം കൊണ്ട് ഉപയോഗിക്കും നമ്മൾ. ഈ അവസ്ഥ ഭഗവാനിക്ക് എത്തണം എന്നാണ് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാനെ ആവുമ്പോ ഭഗവാനെ പറ്റി ആരെങ്കിലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കില്ല.
ഓക്കെ, അടുത്തത് വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്? ഓരോന്നും വിശദീകരിക്കുക. വിഗ്രഹത്തിന് മുന്നിൽ വിഗ്രഹത്തിന് മുൻപിൽ നാമം ജപിച്ച് നൃത്തം ചെയ്യുക. വിഗ്രഹ ആദരപൂർവ്വം പ്രണമിക്കുക. വിഗ്രഹത്തിന്റെ മുമ്പിൽ ഭഗവാനെ ആദരപൂർവ്വം പ്രണമിക്കുക. ഇതല്ലേ? ആരെങ്കിലും വേറെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? എല്ലാം, അതായത് സാഷ്ടാംഗം പ്രണമിക്കുക, ഭഗവാനെ സാഷ്ടാംഗം പ്രണമിക്കുക, രഥയാത്രയിൽ അനുഗമിക്കുക, രഥയാത്ര വേളയിൽ എഴുന്നേറ്റ് ഭഗവാനെ സ്വീകരിക്കുക, വൃന്ദാവനം, മധുര തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുക, വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുക, അർച്ചന ചെയ്യുക. അതായത് നമ്മൾ ഈ പറഞ്ഞ പോയിന്റ്സുകൾ ഇപ്പൊ ഇതില് കാരണം പോയിന്റ്സുകളൊക്കെ നമ്മൾ ചെയ്യാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്, അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭക്തി വർദ്ധിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഈ മുഴുവനും നമ്മളോട് പറഞ്ഞു തരുന്നത്. ഏതൊക്കെ ചെയ്യണം? വിഷ്ണു ക്ഷേത്രത്തില് പ്രദക്ഷിണം വയ്ക്കുക, അതേപോലെ തന്നെ കുറെ പോയിന്റ്സുകൾ പറഞ്ഞില്ല നമ്മൾ. ഭഗവാൻ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടുക, ക്ഷേത്രത്തിൽ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുക, വിഗ്രഹത്തെ അനുഗമിക്കുക, എഴുന്നേറ്റ് ഭഗവാനെ സ്വീകരിക്കുക, അതേപോലെ തന്നെ വിഗ്രഹത്തിന് മുന്നിൽ ആദരവം പ്രണമിക്കുക, അതേപോലെ തന്നെ എന്താ പറയുന്നത്, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക, പിന്നെ പൂമാലകൾ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുക, സ്വീകരിക്കുക, പിന്നെ തുളസിയും തിലകും തുളസിമാലയും പൂമാലകൾ സ്വീകരിക്കൽ, ഇതെല്ലാതും ഇതിൽ വരുന്നതാണ്. ഏതാണ്? ഇതൊക്കെ ഭക്തി വർദ്ധിപ്പിക്കാൻ. അതിൽ നമ്മൾ പറഞ്ഞപ്പോഴും ഭക്തി നമ്മൾ പ്രാക്ടീസ് സേവനം ചെയ്യുക, അർച്ചന ചെയ്യുക. അതന്നെ. അപ്പൊ അനുകൂലന കൃഷ്ണാനു സേവനം, അതായത് കൃഷ്ണനെ സേവിക്കാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അത് മുഴുവൻ നമ്മൾ ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ തിലകും തുളസിമാലയും ധരിക്കുക, അതേപോലെ തന്നെ പൂമാലകൾ സ്വീകരിക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം ചെയ്യുക, അതേപോലെ തന്നെ വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ആണ്. ഭഗവാനെ സ്വീകരിക്കൽ, ഇതൊക്കെ സാധന ഭക്തിയിൽ വരുന്നതാണ്. എഴുന്നേറ്റ് ഭഗവാനെ സ്വീകരിക്കുക, വിഗ്രഹത്തെ അനുഗമിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. സാധനയാണ് നമ്മൾ ചുരുക്കി പറഞ്ഞ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ. സങ്കീർത്തനം, ഭഗവാന്റെ മുന്നിൽ പാട്ടുപാടാ, നൃത്തം വയ്ക്കുക, സങ്കീർത്തനം ചെയ്യുക, പാട്ടുപാടാ, വിഷ്ണു ക്ഷേത്രങ്ങളെ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുക. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇതൊക്കെ സാധനയാണ്. ഇതൊക്കെ ഭക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ സാധനയിൽ കൂടെ ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുക, പിന്നെ പറഞ്ഞത് എന്താണ്? അർച്ചന, അല്ലെ? ഭഗവാനെ ആരാധിക്കുക, അർച്ചന ചെയ്യുക, ചരണാമൃതം സേവിക്കുക, ചരണാമൃതം സേവിക്കുക, ഭഗവത് സേവന ചെയ്യുക, പാട്ടുപാടാ, ഉത്സവാഘോഷങ്ങളും പൂക്കളും മാലകളും മണപ്പിക്കുക, പങ്കെടുക്കുക. അത് തന്നെ. ഇത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാതും. അപ്പൊ അതിൽ ജപം, മന്ത്രജപം ജപിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക, ഭഗവാന് സമർപ്പണം ഭഗവാന്റെ പാദത്തിന് സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് അതെന്താണ്? ഭഗവാനെ പറ്റി പ്രാർത്ഥന, അതന്നെ വരുന്നത്. സ്വതന്ത്രമായുള്ള പ്രാർത്ഥന, പിന്നെ എന്താണ്? പൂർണ്ണ സമർപ്പണം, പിന്നെ സമ്പൂർണ്ണ ഘട്ടം. അങ്ങനെ സമർപ്പണം തന്നെ 3 ഘട്ടത്തിലുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ പരിപൂർണ ഘട്ടത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തത് എന്താണ്? അതിനെ കുറിച്ച് വിശദമാക്കണം പ്രഭു. അങ്ങനെ ആ ഹെഡിങ്ങളെല്ലാം വിശദമാക്കണ്ട, 20 ഉണ്ട്, 20 പോയിന്റ്. ആ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടല്, ഇതൊക്കെ പ്രസാദം, ഭക്ഷണം, ചരണാമൃതപാനം,
അപ്പൊ ഇതില് എഴുതിയിട്ടുണ്ട് പ്രഭു. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ, പൂക്കൾ, മണക്കൽ, വിഗ്രഹ സ്പർശം, അത് മണക്കുക, ആരതി വിഗ്രഹത്തിലൊക്കെ വെച്ച മാല, ആരതി കാണുക, ആരതി വിഗ്രഹ കാണുക, വിഗ്രഹ ദർശനം, ആരതിയും ദർശനവും ഉത്സവാഘോഷങ്ങളും. ക്ഷേത്രത്തിലൊക്കെ അപ്പൊ ആരതി കാണണം നമ്മള്. ഇത്രയും കാര്യങ്ങളാണ് ഭക്തി വർദ്ധിക്കേണ്ട നിർദ്ദേശങ്ങൾ പറയാണ്. ഇത് നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ ഭക്തി വർദ്ധിക്കുക. അതൊരു സാധനയുടെ ഭാഗമായിട്ട് നമ്മൾ മാറ്റണം. അതാണ് പറഞ്ഞു വരുന്നത് ഇതില്. ഓക്കെ, ഹരേ കൃഷ്ണ. ആ ഒരു 20 ക്ലിയർ അല്ലേ? 20 പോയിന്റ് എഴുതി വെക്കാം. ക്വസ്റ്റ്യൻ വരുമ്പോ നമുക്ക് കുറച്ചിടാം, അത് കുഴപ്പമില്ല. അല്ല, അതല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നല്ലോ ഇങ്ങനെയൊക്കെയാണ്, ഇതിനാണ് ഇന്നാണ് ചെയ്യണം. അതന്നെ നമ്മൾ എഴുതി വെക്കണം. നമ്മുടെ ബുക്കിൽ എഴുതി വെക്കാം. നമ്മൾ പറയുമ്പോ ഭക്തി വർദ്ധിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നാണ് ഈ 20 നിർദ്ദേശങ്ങൾ നമുക്ക് തരുന്നത്. ഈ 20 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഭക്തി പതുക്കെ മുന്നിലേക്ക് കടക്കും. അത് ജീവിതത്തിന്റെ ഒരു നാമം ജപിക്കുക, കൂട്ടത്തിൽ നാമം ജപിക്കുക, കൈകൊട്ടി നാമം ജപിക്കുക, നൃത്തം ചെയ്യുക ഭഗവാന്റെ മുമ്പിൽ നമ്മൾ അറിയാതെ. അതന്നെ ഓൾമോസ്റ്റ് ഇതെല്ലാം നമ്മൾ ചെയ്യണത് തന്നെ എല്ലാവരും. അതന്നെ എല്ലാവരും ചെയ്യണത് തന്നെയാണ്. ഭക്തന്മാര് നമ്മളെല്ലാവരും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. പക്ഷെ അത് ഓർമ്മച്ച് എഴുതിയാൽ മതി എന്ന് മാത്രം. അതന്നെ, അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തത് എന്താണ്? ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ അല്ലെ 10ാമത്തത്. ശ്രവണത്തിന്റെ പ്രാധാന്യം. 10ാമത്തെ അധ്യായം. ശ്രവണത്തിന്റെ പ്രാധാന്യം 10ാമത്തെ അധ്യായം. 10ാമത്തെ അധ്യായം. ശ്രവണത്തിന്റെ പ്രാധാന്യം ആദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയണത്? ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരണം. ശ്രവണം പ്രധാനം. ചൈതന്യപ്രഭു പറയുന്നത് കൃഷ്ണാവബോധം, ഭഗവാന്റെ ഭക്തിയുടെ ഗുണഗണങ്ങളൊക്കെ ശ്രവിക്കുക. പറയണത് ഇത്രേ ഉള്ളൂ. എന്താണ്? നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും ശ്രവണത്തിൽ കൂടെ. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഹൃദയം ശ്രവണത്തിൽ കൂടെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടും. പിന്നെ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അറിവ് വർദ്ധിക്കും. ഭഗവാനെ പറ്റി ശ്രവിക്കും തോറും നമുക്ക് അറിവ് വർദ്ധിക്കും അല്ലെ? നോർമലാണ്. പിന്നെന്താണ്? പിന്നെ നമ്മൾ ശ്രവണത്തിൽ കൂടിയാണ് എന്താണ് നമ്മുടെ അറിവ് വർദ്ധിക്കും, നമ്മുടെ ഭക്തിയും വർദ്ധിക്കും അല്ലേ? കാരണം നമ്മൾ കൂടുതൽ ഭഗവാനെ കേൾക്കുമ്പോൾ നമ്മളെ ഭക്തിയും കൂടും. നമ്മൾ സ്ഥിരമായിട്ട് ഭക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മൾ ഓരോ ദിവസം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഇങ്ങനെ ഡെയിലി ഇത് കേട്ട് വരുമ്പോ നമ്മളെ ഭക്തിയും കൂടും. അതാണ് ശ്രവണത്തിന്റെ ഇവിടെ. അതാണ് നമ്മൾ എപ്പോഴും കേൾക്കാൻ ശ്രമിക്കണം. ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ ഇങ്ങനത്തെ കഥകൾ കേൾക്കുക. അതാണ് ആ കഥകൾക്കൊക്കെ ഇമ്പോർട്ടന്റ്. അതായത് സപ്താഹങ്ങളൊക്കെ കൊടുക്കണതിന്റെ മെയിൻ പിറകിലുള്ള കഥകൾ ഇതൊക്കെയാണ്. ശ്രവിക്കണം എല്ലാവരും. അപ്പൊ സ്ഥിരമായിട്ട് കേൾക്കും തോറും അതിനോട് ആകർഷണം വരും. അത് ഇത് എല്ലാ കാര്യം അങ്ങനെ തന്നെയാണ് അല്ലെ? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുമ്പോ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖമൊക്കെ എല്ലാം വിട്ടുമാറുന്നു. അതന്നെ. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് 3 പോയിന്റ് പറയാം. അല്ലെങ്കിൽ നമ്മൾ മെയിൻ ആയിട്ട് ഹൃദയ ശുദ്ധീകരണമാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കും. ഹൃദയശുദ്ധി, നമ്മുടെ അറിവ് വർദ്ധിക്കും, ഭക്തി വർദ്ധിക്കും. ഈ 3 പോയിന്റാണ് ശ്രവണത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അടുത്തത് സ്മരണ അല്ലേ? സ്മരണത്തെ പറ്റി എന്താ പറയുന്നത്? ഗുണഗണങ്ങളെ സ്മരിക്കുക. സ്മരണത്തെ പറ്റി എന്താ പറയുന്നത്? ഭഗവാനുമായുള്ള ബന്ധം ദൃഢമാക്കാൻ പറ്റും, മനസ്സിൽ ഉറപ്പിക്കും. കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയുന്നു. അതന്നെ. അത് ഏത് വിധത്തിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തെ സ്മരണം എന്ന് പറയുന്നു. ദൃഢമായി കഴിഞ്ഞാല് പിന്നെ നമുക്ക് സ്മരണം ഓട്ടോമാറ്റിക് ആയിട്ട് വരും. ദൃഢവും സ്ഥിരവുമായി അല്ലെ? നമ്മളത് സിമ്പിൾ ആയിട്ട് നമ്മുടെ ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരു വ്യക്തിയോട് അത്ര ദൃഢബന്ധമാണെങ്കിൽ നമ്മൾ ആ വ്യക്തിനെ പറ്റി സ്മരിച്ചുകൊണ്ടിരിക്കും. അതാണ് കൃഷ്ണനുമായിട്ടാണ് ദൃഢമായിട്ടുള്ള ബന്ധം ഉണ്ടെങ്കിൽ, ദൃഢവും സ്ഥിരവുമായിട്ടുണ്ടെങ്കിൽ ഭഗവാനെ പറ്റി നമ്മൾ സ്മരിക്കും. അതാണ് സ്മരണം. ഭഗവാനുമായുള്ള ബന്ധം ദൃഢതയോടെ മനസ്സുറപ്പിക്കാൻ സാധിക്കുക. ബന്ധം ദൃഢവും സ്ഥിരവും
സ്ഥിരവുമായി ഇത് മനസ്സിൽ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ സ്മരണം എന്ന് പറയും. ഭഗവാനായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ അതിനെ സ്മരണം എന്ന് പറയുന്നു. അതിന് എക്സാമ്പിളാണ് ഹനുമാൻജിയുടെ പ്രഭു പറഞ്ഞത്. അതന്നെ ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയെ ദൃഢമായിട്ട് മനസ്സിൽ ഉറപ്പിച്ചു, ധ്യാനം സദാസമയം ധ്യാനിച്ച് ഭഗവാന്റെ നാമം ജപിക്കുക, രാമ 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 രാമ. അപ്പൊ രാമരാമ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഏത് സമയം ഉണ്ടാവുമെന്ന് ആരോട് പറഞ്ഞു കൊടുക്കേണ്ട? ഹനുമാൻ സ്വാമിനോട് ശ്രീരാമസ്വാമി പറയുന്നുണ്ട്. ആ കഥ കേട്ടിട്ടുണ്ട്. ശരിക്കും ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്, ഏത് ക്ലാസ്സിൽ പറഞ്ഞു. അതായത് ശ്രീരാമചന്ദ്രമൂർത്തി ലാസ്റ്റ് ശരീരം വെടിയുന്ന സമയത്തെ കഥ ഹനുമാൻ സ്വാമി ആയിട്ടുള്ളത്. ഇല്ല, അത് പറയൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഹനുമാൻ ചന്ദ്രമൂർത്തി ശരീരം വെടിയേണ്ട സമയമായപ്പോ എന്താണ് യമൻ വരുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. ഭഗവാന്റെ ലീലകളാണ്, അതൊക്കെ വേറെ സൈഡ്. എന്നാലും നമ്മൾ പറയണ യമൻ വരുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ഉള്ളിടത്തോളം കാലം ഹനുമാൻ സ്വാമിനെ കവർ ചെയ്തിട്ടാണ് ശ്രീരാമമൂർത്തിക്ക് എടുത്തത്, അല്ലെ ശ്രീരാമചന്ദ്രന്റെ അടുത്തെത്താൻ. ഹനുമാൻ സ്വാമി വിടുവോ യമനെ? അല്ലെ എന്താ സമയം ഇപ്പൊ നമ്മ പഠിച്ച പോലെ വധിക്കും ആ വ്യക്തിനെ, അല്ലെ? ഭഗവാനെ ഉപദ്രവിക്കുക, ഭഗവാനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ആ വ്യക്തിനെ ഭഗവാൻ ഹനുമാൻ സ്വാമി ആണെങ്കിൽ വധിച്ചിരിക്കുക ആ വ്യക്തിനെ, ഒരു സംശയമില്ല. അപ്പൊ യമൻ വന്നിട്ട് പറയാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. അപ്പൊ തന്റെ ഇത് സമയം കഴിഞ്ഞു, കാരണം ഭഗവാൻ ഇവിടുന്ന് പോകേണ്ട സമയമായി. അപ്പൊ വിളിക്കുകയാണ് ഹനുമാൻ സ്വാമിനെ വിളിച്ചിട്ട്, ഹനുമാൻ സ്വാമിന്റെ അടുത്ത് കയ്യിലെ മോതിരം അതൊരു വെള്ളത്തിലിടും. വെള്ളത്തിൽ എന്നോട് പറയും അതെടുത്തുകൊണ്ട് വരാൻ പറയും. ആ തക്കം നോക്കിട്ട് ശ്രീരാമസ്വാമി പോകും. തക്കം നോക്കി പോവില്ല. എന്നിട്ട് അതായത് ഹനുമാൻ സ്വാമിനെ മനസ്സിലാക്കി കൊടുക്കാണ്, ഇതല്ലാതെ ഒരു ലീലയാണെന്ന് ഹനുമാൻ സ്വാമിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അത് ആ ലീല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ പോകുമ്പോ എന്താണ് ഹനുമാൻ സ്വാമി ഇറങ്ങും, വെള്ളത്തിൽ ഇറങ്ങും. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ പോവാണ്. അങ്ങനെ പോയിട്ട് ലാസ്റ്റ് പാതാളത്തിലെത്തും. പാതാളത്തില് വാസുകി കാണാണ്. വാസുകിനെ കണ്ട് പിന്നെ പാതാളത്തിലെ ദേവത ഏതെന്ന് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അവിടെ ചെല്ലുമ്പോള് നോക്കുമ്പോള് കുറേ മോതിരങ്ങള് കിടക്കാണ് ഇതേപോലെ തന്നെ. ഏത് മോതിരം മനസ്സിലാവില്ലേ? അപ്പൊ ഏത് മോതിരം? അപ്പൊ ഹനുമാൻ സ്വാമി ചോദിച്ചത് എന്താണ് ഇത്ര അധികം മോതിരങ്ങൾ എന്ന് പറയുമ്പോ, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഓരോ മോതിരങ്ങൾ താഴ്ത്തിടുന്നുണ്ട്. അത് മുഴുവൻ പാതാളത്തിൽ കിടക്കണം എന്ന് പറയും. എന്നിട്ട് അങ്ങനെ പിന്നെ അത് നോക്കിയിട്ട് ഹനുമാൻ സ്വാമി എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ അടുത്തുമ്പോ അപ്പൊ ഹനുമാൻ സ്വാമിക്ക് അത് മനസ്സിലാവുന്നത് ഭഗവാന്റെ ലീലകളാണ്. അപ്പൊ ഹനുമാൻ സ്വാമിനോട് പറയാം, കാരണം നീ ചിരഞ്ജീവിയാണ്, അത് കാരണം നിനക്ക് മരണമില്ലാത്തതാണ്, നീ എല്ലാ യുഗത്തിലും നീ നിലനിൽക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് നീ എന്താണ് ഏത് സമയത്തും നിൽക്ക്, ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്, നീ എന്റെ നാമം ജപിക്കുമ്പോ അതാണ് എപ്പോഴും ഹനുമാൻ സ്വാമി, അല്ലെ? രാമ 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 രാമ. അപ്പൊ ആ സമയത്ത് ഞാൻ നിന്നെ കൂടെ ഏത് സമയം ഉണ്ടാവും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി പോവാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പിന്നെ ഇത് ചെയ്യുന്നത്. അതാണ് എന്താ സ്മരണവും കീർത്തനത്തിന്റെ ഒക്കെ ബന്ധം നമുക്ക് ഹനുമാൻ സ്വാമി ഉദാഹരണമാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാവും ഓരോ യുഗങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അത് നമ്മുടെ യുഗാവതാരങ്ങൾ, അല്ലെ? അപ്പൊ നമുക്കറിയാവുന്നതാണ്. ഹരേ കൃഷ്ണ. അതാണ് ആ സ്മരണത്തിന്റെ ഇമ്പോർട്ടൻസ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ല? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ ധ്യാനം എന്താണ്? ധ്യാനം എന്താണ്? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ച് ചിന്തിക്കൽ മാത്രമാണ് മനസ്സിന് വ്യാപരിക്കുന്നത്. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള്, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക, അതാണ് ധ്യാനം. അതെ, ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, രൂപം, ഗുണഗണങ്ങള്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങള് മാത്രം മനസ്സിന് വ്യാപരിക്കേണ്ടതാണ് ധ്യാനം. ഹരേ കൃഷ്ണ. ഉണ്ടല്ലോ മരണസമയത്ത് ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്ന അത് എഴുതാം നമുക്ക്. അത് എഴുതാ. മെയിൻ ആയിട്ടുള്ള ആ പോയിന്റ് എന്ന് പറഞ്ഞതാണ് ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, പ്രവർത്തനങ്ങൾ, ഭഗവത് സേവന എന്നിവയെ കുറിച്ച് ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിക്കുന്നത് എന്നതാണ് ധ്യാനം. ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖങ്ങളുണ്ട്.
അല്ല അതല്ലേ അതീന്ദ്രിയമാണ്. അതൊക്കെ എഴുതാം. വേദഗ്രന്ഥങ്ങളനുസരിച്ച് ധ്യാനം എപ്പോഴും വിദ്യുരൂപത്തിലാവണം. ശരി ബാബു. അതെ, അത് നമുക്ക് എഴുതാം. അതൊക്കെ എഴുതാം നമുക്ക്. കാരണം വേദങ്ങൾ അനുസരിച്ച് എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ രൂപത്തിൽ തന്നെ ധ്യാനിക്കണം. അല്ലാണ്ട് നിർവ്യക്തിഗത, അത് വ്യക്തി അല്ലാത്ത രീതിയിലോ ശൂന്യതയോ അല്ല. ശൂന്യത ഒന്നും നമുക്ക് ചെയ്യാനേ പറ്റില്ല. നമ്മളോട് കണ്ണടച്ചിട്ട് ശൂന്യതയെ പറ്റി ചിന്തിക്കാൻ പറയാൻ നമുക്ക് പറ്റും? നമുക്ക് പറ്റില്ല. നമുക്കൊരു രൂപം തന്നെ ആരാധിക്കേണ്ടി വരും. അതിന് ശരീരികൾക്ക്, ഭഗവതിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ശരീരികൾക്ക് ഇത് പ്രായോഗികമല്ല, വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ കാരണം. ഓക്കെ, അടുത്തത്. കഴിഞ്ഞ 3 ചോദ്യമേ ഉള്ളൂ. മൂന്നെണ്ണേ പ്രഭു. ഇല്ലേ? നരസിംഹപുരാണത്തെ നരസിംഹപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട് ധ്യാനത്തെ കുറിച്ച്. അതുകൊണ്ടുണ്ടല്ലോ, ഇല്ലേ? ആ ചോദ്യം ഇല്ലേ? ഇല്ല. അതെന്ത് മൂന്ന് പറഞ്ഞിട്ടുള്ള question ആണ് നരസിംഹ? പ്രഭു. പരീക്ഷ ചോദ്യത്തിലില്ല. പരീക്ഷയിൽ പരീക്ഷയല്ല, പരീക്ഷയല്ല, പരീക്ഷയില്ല. ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യനില് നരസിംഹപുരാണത്തിൽ ധ്യാനത്തെ ഭഗവാന്റെ പാദങ്ങളെ കേന്ദ്രീകരിച്ച് ധ്യാനം ചെയ്യുമ്പോൾ ഭൗതിക സുഖാനുഭവങ്ങൾ അതീതമായി തീരുന്നു. സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവത് പാദാരംഭങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. പേജ് നമ്പർ. ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാക്കാൻ ഇത്തരം ദാനം കൊണ്ട് സാധിക്കും. നരസിംഹപുരാണം അല്ലേ? നരസിംഹപുരാണം. ഓക്കെ, നരസിംഹപുരാണം. ചോദ്യം 4. നരസിംഹപുരാണത്തിൽ എന്താണ് ധ്യാനത്തിനെ പറ്റി പറയുന്നത്? ഓക്കെ ഓക്കെ. നമ്മുടെ സുഖ ദുഃഖങ്ങൾക്ക് അതീതമാകും ധ്യാനം. ഓക്കെ, അപ്പൊ പറഞ്ഞ ഭഗവത് പാദാരംഭങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ധ്യാനം കൊണ്ട് എല്ലാ എത്ര ദുഷ്ടത്തരം ചെയ്തതൊക്കെ മാറി കിട്ടും. അല്ലാതെ തന്നെ നമ്മൾ അറിയാണ്ട് തന്നെ അതിന് പറഞ്ഞില്ലേ എക്സാമ്പിൾ കാളിയപ്പെടാണ് ചെയ്യുന്നത്. ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അതെ, അങ്ങനെ എഴുതിയാലും പോരെ? മതി, അങ്ങനെ എഴുതിയാലും മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദ്യം കൂടെ ഉണ്ടായിരുന്നു, മൂന്നാമത്തെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. മരണസമയത്ത് കാലത്ത് അദ്ദേഹം മരിക്കുന്നവൻ. ഒരു സെക്കൻഡ്, അങ്ങോട്ട് ഉണ്ടോ? എന്താണ് ചോദ്യം? മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എന്തെല്ലാം? മൂന്നാമത്തെ. ഓക്കെ, എഴുതിട്ടുണ്ട് ആരെങ്കിലും? മരണസമയത്ത് ജീവിതകാലത്ത് ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കും? മുക്തനാക്കപ്പെടും. അതെവിടെ ആ മുള്ളത്തതിലെ പേര്. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനാക്കപ്പെടുന്നു. ഓക്കെ, പത്താമത്തേല് ഒരെണ്ണം കൂടി. മൂന്നാമത്തെ അത് സ്മരണത്തിലുള്ള പോയിന്റാണ്. മരണസമയത്തോ ജീവിതകാലത്തോ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനാക്കപ്പെടുന്നു എഴുതിയാ പോരായോ? അതെ. ഓക്കെ, അത് ഇതിൽ വന്നിട്ടില്ല. അപ്പൊ നോർമൽ ക്വസ്റ്റ്യൻസിലോ ഇല്ല അത്? മരണം എന്നുള്ളതിന്റെ പോയിന്റാണ് പ്രഭു. ഓക്കെ, ശരി. അപ്പൊ ഹരേ കൃഷ്ണ. അല്ല, അതിനകത്ത് നോർമൽ ക്വസ്റ്റ്യനകത്താ വന്നിരിക്കുന്നത്. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു? മുക്തനാക്കപ്പെടുന്നു. പാപങ്ങളിൽ നിന്ന് മുക്തനാക്കപ്പെടുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ചോദ്യം 5 ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ് ഇതിനകത്ത്. സ്മരണം എന്നാൽ എന്താണ്? അതിനുശേഷം വരുന്ന ചോദ്യമാണ് മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു? അപ്പൊ ഈ നരസിംഹപുരാണം എത്രാമത്തെ ചോദ്യ? നരസിംഹപുരാണത്തിന് ചോദിച്ചത് എത്രാമത്തെ ചോദ്യം? അഞ്ചാമത്തെ ചോദ്യം. അപ്പൊ നാലാമത്തെ ഇടയിൽ വന്ന ചോദ്യമാണ് ഇത്. മരണസമയത്ത് ജീവിതകാലത്ത് സ്മരിക്കുന്നത് എന്താണ്? മൂന്നാമത്തെ ചോദ്യത്തിന്റെ കണ്ടിന്യൂഷന്. ഓക്കെ. ക്ലിയർ ആയില്ലേ? ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഇതിലേക്ക് കടക്കാം. സമയം ഉണ്ടല്ലോ. ഓക്കെ, 10 മിനിറ്റ് ഉണ്ട്. നമുക്ക് 11ാമത്തെ. അപ്പൊ നമുക്ക് എക്സാം എന്ന് ചെയ്യണം. സജിമാതാജി വന്നിട്ട് പോരെ? നാളെ ചെയ്യാം. ശനിയാഴ്ച നാളെ ചെയ്യാം. ചെയ്യാം.
അടുത്ത ആഴ്ചയല്ലേ നല്ലത്? മാതാജി വരാൻ സമയം എടുക്കില്ലേ? ഒരാഴ്ച. അത് തന്നെ, ഒരാഴ്ച പിടിക്കുമല്ലോ. അല്ല, ശനിയാഴ്ച ചെയ്യാൻ അടുത്ത ആഴ്ചയല്ലേ നല്ലത്? ഈ ആഴ്ച വേണ്ട. ഫുള്ള് പഠിക്കാണ്ട് കുറെ. പ്രഭുജി ഞാൻ എക്സാം എഴുതി ശരി, അപ്പൊ അടുത്ത മാതാജിയുടെ തിങ്കളാഴ്ച ക്ലാസ്സിൽ. ചെയ്യാം. ഞാൻ പ്രഭുജി പക്ഷെ വിട്ടുപോലെ ഞാൻ എഴുതിയത് ഇന്നലെ. പ്രഭുജി ഞാൻ ഉം. ഇന്നലെ എക്സാം എഴുതി മാതാജിയുടെ ക്ലാസ്സിൽ. അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ട് എഴുതിയതാണ്. ശരി മാതാജി, ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ്. ഓക്കെ. കുഴപ്പമില്ല. പക്ഷെ ഇന്നലെ ഞാൻ എഴുതി ശനിയാഴ്ച പോയത്. എക്സാം. ആ, ശനിയാഴ്ച ശരി കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എക്സാം എന്ന് വെക്കണം. നാളെ ശനിയാഴ്ച വെക്കാം. എഴുതാൻ പ്രഭു. നാളെ വേണ്ട, കാരണം എന്ന് വെച്ചാൽ പലരും പഠിച്ചിട്ടുണ്ടായില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ശനിയാഴ്ച പഠിച്ചിട്ടില്ല, പഠിക്കാണ്ട് നല്ലോണം പഠിക്കാണ്ട്. പഠിക്കാനൊന്നും ഇല്ല. ഈ ഓർമ്മയിൽ അങ്ങ് എഴുതും പ്രഭുജി, അതാണ് സത്യം. അത് ശരിയാണ്. എന്നാലും എല്ലാവർക്കും നമ്മള് ഒരു സമയം ഇട്ട് കൊടുക്കണം. ഒരു അത് ദിവസം ശരിയാണ്. ഒരു ദിവസം ശനിയാഴ്ച എഴുതാൻ പ്രഭു. ശനിയാഴ്ച. ഓക്കെ, ശനിയാഴ്ച എഴുതാം. വെക്കാമോ? ഇന്ന് വ്യാഴം വെള്ളി. ഓക്കെ, വ്യാഴം വെള്ളി 2 ദിവസം ഉണ്ടല്ലോ പഠിക്കാൻ. ഓക്കെ ശരി. ശനിയാഴ്ച പരീക്ഷ കേട്ടാ. ശനിയാഴ്ച രാവിലെ 6:30 അല്ലേ? ഒരു ദിവസം 6:30 പരീക്ഷ. അപ്പൊ നമുക്കിനി വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നാളെ ഈ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് നോക്കണം കേട്ടോ. ഒന്ന് നോക്കാം. അപ്പൊ ആരാ എഴുതി എനിക്ക് വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല ക്വസ്റ്റ്യൻ? മാതാജി വിടും. എന്റെ മാതാജി ഒന്ന് വിട്ടിരിക്കും. അപ്പൊ എനിക്ക് ഞാനൊന്ന് ക്രോസ് ചെക്കിങ് ചെയ്യാതെ. ഓക്കെ, നാളെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ക്വസ്റ്റ്യൻസ് ഞാൻ പ്രഭുവിന് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ല, എക്സാമിന്റെ ക്വസ്റ്റ്യന്റെ ആൻസർ മാത്രമായിട്ട് ക്വസ്റ്റ്യൻ പ്ലസ് ആൻസർ മാത്രം എഴുതിയത്. അത് അനിത മാതാജി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ, ഞാൻ അയച്ചു മാതാജി എഴുതിയിട്ടുണ്ടോ? അല്ലെങ്കിൽ രാജലക്ഷ്മി മാതാജി ഒന്ന് അയച്ചു അതായാലും മതി. രാജലക്ഷ്മി മാതാജി കൊടുത്താലും മതി. രാജലക്ഷ്മി മാതാജി കൊടുക്കോ? രാജലക്ഷ്മി മാതാജി ഇത് ക്ലിയർ അല്ല. മാതാജി ഒന്നുകൂടി ക്ലിയർ ആയിട്ട് എഴുതണം. ഹരേ കൃഷ്ണ. ഞാൻ ക്ലിയർ ആയിട്ട് ഫോട്ടോ എടുക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. രാത്രിയിൽ എനിക്ക് പറ്റിയില്ല. പകലെടുത്താ മതി മാതാജി. പകലെടുത്താൽ മതി. ഇന്ന് ചെയ്തൊന്ന് വിട്ടാന്നാ മതി. അപ്പൊ നമുക്ക് നോക്കുകയും ചെയ്യാം. അപ്പൊ ഒരേപോലെ തന്നെ നമുക്ക് സംസാരിക്കാം. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ സംസാരിക്കാം. നാളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇപ്പം പ്രഭുജി പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി ഞാൻ എഴുതി തെറ്റുണ്ട് ഒത്തിരി തോന്നുന്നു. നോക്കണം. ഓക്കെ അപ്പൊ ഒന്ന് എഴുതാല്ലോ. പറഞ്ഞാൽ മതി മാതാജി. വൈകിട്ട് ഞാൻ അയക്കാം. ഓക്കെ, അപ്പൊ ഒന്ന് എഴുതി വിട് കേട്ടോ ഹരേഷ്ണ. നമുക്ക് ഇനി ഇതൊന്ന് തുടങ്ങാം. നമുക്ക് 11ാമത്തെ അധ്യായം തുടങ്ങിയിടാം. അല്ലെങ്കിൽ നമ്മള് ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. 11ാമത്തെ അധ്യായം പറഞ്ഞ അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ അല്ലെ? അതീന്ദ്രിയ സേവനം ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് അല്ലെ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുമ്പോ. അപ്പൊ അതിന്റെ സ്വഭാവ വിശേഷങ്ങൾ പറഞ്ഞു തരാണ്. നമ്മളെ ഭക്തിയിൽ ഇങ്ങനെ സ്റ്റെപ്പ് അതിൽ ശ്രവണ, കീർത്തന, സ്മരണ ഒക്കെ നമ്മൾ പറയണതൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതും പരിപൂർണമായ ഭക്തിയിൽ എത്തിയിട്ടില്ല അല്ലെ? പരിപൂർണ ഭക്തി നമ്മൾ തുടങ്ങുന്നത് തന്നെ നമ്മൾ അതീന്ദ്രിയ ലെവലിൽ എത്തുമ്പോഴാണ്. അതാണ് ഭഗവാനെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാതും അതീന്ദ്രിയ സേവനം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്കപ്പുറം, അതായത് അവിടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നല്ല ഭഗവാനോട് സേവനം ചെയ്യുന്നത്. ആ അവസ്ഥയാണ് നമ്മൾ പറഞ്ഞ അതീന്ദ്രിയ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറഞ്ഞ ദാസഭാവം, കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ പറയും. എന്നാൽ രൂപസ്വാമി പോലെയുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദവ ഭഗവത് സേവനമാണ് ദാസഭാവം. ഇത് രണ്ട് രീതിയിൽ പറയാണ്. ഒന്നെന്ന് പറയുമ്പോ കർമ്മികൾ, നമ്മൾ കർമ്മയോഗത്തെ പറ്റി ജനറലായിട്ട് പറയുമ്പോ അതിനെ തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ്? എല്ലാ കർമ്മബലവും ഭഗവാന് സമർപ്പിക്കുക. അതിന് ദാസഭാവം എന്ന് പറയും. പക്ഷെ എന്താണ് വൈഷ്ണവാചാര്യർ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. ഇത് നമുക്ക് വേണ്ടി ചെയ്തിട്ട് നമ്മുടെ കർമ്മഫലം ചെയ്യണതല്ല ശരിക്കും വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം. ആയ ഭാവമാണ് ദാസഭാവം എന്ന് പറയുന്നത്. നമ്മൾ ദാസനായി കഴിഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെ ദാസനായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യണം അല്ലെ നമ്മൾ ചെയ്യേണ്ടത്. ആ വ്യക്തിക്ക് എന്തുള്ള ആഗ്രഹം അത് നമ്മൾ ചെയ്തു കൊടുക്കണം. അതാണ് ദാസഭാവം. അതാണ് ദാസഭാവം. അല്ലാതെ നമ്മൾ എന്താണ് നമ്മളെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്ത് അതിന്റെ ബലം കൊണ്ട് നമ്മൾ യജമാനന് കൊടുക്കുന്നത് ദാസഭാവം മുഴുവനാവില്ല. അതാണ് കർമ്മികൾ അങ്ങനെ പറയും എന്ന് പറഞ്ഞത്. ശരിക്കും നമ്മുടെ ദാസഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി സേവനം ചെയ്യാം. അതാണ് ശരിക്കും ദാസഭാവം എന്ന് പറയുന്നതാണ്. അതിന് അതീന്ദ്രിയ ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അതിനെ പോലെ നമ്മൾ ഈ കർമ്മികൾ ചെയ്യുന്ന പോലെങ്കിലും ചെയ്യും നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഉന്നതമായ ലെവലിൽ എത്തുമ്പോഴാണ് നമ്മ ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അതാണ് ശരിക്കും ഭക്തിയോഗം എന്ന് പറഞ്ഞത്. കാരണം ഭഗവാൻ ഇപ്പൊ നമ്മൾ അതിന് എക്സാമ്പിൾ പെട്ടെന്ന് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞപ്പോ നമ്മള് പുറത്ത് പോയി കടയിൽ പോയ സമയത്ത് നമ്മള് നല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലും കണ്ടു. അപ്പൊ നമ്മള് എന്ത് വിചാരിക്കാം, നമ്മള് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഭഗവാന് നമ്മൾ സമർപ്പിക്കും അല്ലെ? ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും. അതൊരു ലെവല്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനമായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ആപ്പിൾ കണ്ടു, നമുക്ക് ഇഷ്ടമുണ്ട്, നല്ല ആപ്പിൾ ആണ്, എനിക്ക് കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെന്താണ് നമ്മൾ ഭഗവാനെ അർപ്പിച്ച് അത് പ്രസാദമാക്കിയിട്ട് നമ്മൾ കഴിക്കും. അതൊരു ലെവല്. അടുത്ത ലെവല് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മ കാണുന്നത് ഭഗവാൻ ഇഷ്ടപ്പെട്ട സാധനം മാത്രം നമ്മൾ നോക്കി നടക്കും. അതുകൊണ്ട് നമ്മ ഭഗവാൻ സമർപ്പിക്കാം. ഇത് രണ്ടെണ്ണം അല്ലെ? ആ ഒരു പോയിന്റാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഒന്നുകൂടി വേറെ രീതിയിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മ പുറത്തേക്ക് പോകണം, നമ്മളെ മകനാ അവന് ഇഷ്ടമുള്ള കാര്യം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവരും, എന്നിട്ട് അവന് കൊടുക്കരുത് അല്ലേ? വേറൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനം നമുക്ക് വാങ്ങിക്കാം, എന്നിട്ട് നമുക്ക് അവനോട് കൊടുക്കാം. ഇത് രണ്ടും ചെയ്യാം നമുക്ക്. മനസ്സിലായി? ഇത് രണ്ട് ഭാവമാണ്. അതാണ് പറഞ്ഞ ദാസഭാവത്തിന്റെ പ്രത്യേകത. ഇത് ഏതാണ് ദാസഭാവം? ഭഗവാന് വേണ്ടി ചെയ്യുന്ന ലെവലിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ദാസഭാവം വരുന്നത്. ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ പ്രത്യക്ഷമായിട്ട് ഭക്തർ, ആ ശരിക്കുള്ള പരിപൂർണ ഭക്തരാണ് ഭാഗവതന്മാർ എന്ന് പറയുന്നത്, അഥവാ ശുദ്ധ ഭക്തർ എന്ന് പറയുന്നത്. പ്രത്യക്ഷമായി തന്നെ, വേറെ ഒന്നും ഇല്ല അവർക്ക്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല, അത് ആചാരമാണ്. ഇതെന്താണ്? ഇത് ഭക്തിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയാണ്. എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അപ്പൊ അവരെയും ഭക്തന്മാരാണ്. എന്താണ്? കർമ്മഫലങ്ങൾ വ്യക്തിക്ക് കൊടുക്കണം. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവേണ്ട ഭാഷ പറഞ്ഞ പോലെ തന്നെ. കാരണം നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ എന്താണ് നമ്മളെ വീട്ടിലുള്ളവർക്ക് കൊടുക്കണ പോലെ തന്നെ, എന്നാലും അവൻ എന്തെങ്കിലും കൊടുക്കണുണ്ടല്ലോ അറ്റ്ലീസ്റ്റ്. അല്ലെങ്കിൽ അവിടെ തന്നെ ഹോട്ടലിൽ നിന്ന് കഴിച്ചാൽ പോരെ. അപ്പൊ ബെറ്റർ എന്താണ്? കുറച്ചും കൂടെ ബെറ്റർ. അതാണ് ശുദ്ധ ഭക്തരല്ല അവർ. ശുദ്ധ ഭക്തരെന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുമ്പോഴാണ് അവൻ ശുദ്ധ ഭക്തനായി മാറുന്നത്. അതാണ് കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരെ കണക്കാക്കുന്നു. ഭക്തന്മാർ തന്നെയാണ് കർമ്മങ്ങൾ സമർപ്പിക്കുന്നത്. അത്തരം അഭിലാഷങ്ങളൊന്നുമില്ലാതെ, അന്യാഭിലാഷിത ശൂന്യം, ഒരു അഭിലാഷമില്ലാതെ നമ്മൾ ചെയ്യണമെന്നാണ്. അതാണ് ഭക്തം, അന്യാഭിലാഷിത ശൂന്യം. അതായത് അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരെ കണക്കാക്കും. ഇപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ എന്താണ്, മകളാ അല്ലെങ്കിൽ ചേട്ടനാ ചേച്ചി അച്ഛൻ അമ്മയ്ക്ക് ആർക്കും നമ്മൾ കൊണ്ടുപോകണം, അവനിക്കൊന്നും പ്രതീക്ഷിക്കാതെ അവന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നു അല്ലെ? അതാണ് വേണ്ടത്. അതാണ് ഭഗവാന്റെക്കൊന്നും ഒന്നും പ്രതീക്ഷിക്കാതെ. ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുക്കുക, 10 രൂപ ലോട്ടറി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് 100 കോടി അടിച്ചു കഴിഞ്ഞാൽ 20 രൂപ ഭണ്ഡാരത്തിലിടാം. മനസ്സിലായ? അപ്പൊ അതാണ് പറഞ്ഞത്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രാക്ടിക്കലല്ല. അപ്പൊ എന്താണ്? ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ, ഭഗവാന് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ അവരെ ഭക്തന്മാരെ ഗണിക്കും എന്ന് പറയുന്നത്. വർണ്ണാശ്രമ സമ്പ്രദായങ്ങളും അതനുസരിച്ചുള്ള കർമ്മങ്ങളും ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരുടെ ആഗ്രഹം അനുസരിച്ച് ഐന്ദ്രിയ സംരക്ഷണം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. വർണ്ണാശ്രമം നമ്മളെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് എന്താ? വേദങ്ങള് വർണ്ണാശ്രമ തത്വങ്ങളും അതിന്റെ നിയമങ്ങളും കാര്യങ്ങളും ദേവന്മാരെ പൂജാവിധികളും ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം ജനറൽ ആയിട്ട് പറയുമ്പോൾ. പിന്നെ അതിൽ കുറെ ഡിവൈഡേഷൻ ഉണ്ട്, കുറെ കാര്യങ്ങൾ അതിലുണ്ട്. നമുക്കറിയില്ല, നമ്മൾ മുഴുവൻ പഠിക്കാനുള്ള ലെവലും നമ്മളല്ല. മനസ്സിലായി? നമ്മൾ ആചാര്യന്മാരുടെ ലെവലും അല്ല, ആചാര്യന്മാരുടെ ബുദ്ധി ഇല്ല. ഇതൊക്കെ നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ഗൃഹസ്ഥരല്ല, ഗൃഹദേമികളാണ്. ഗൃഹസ്ഥരും കൂടെ അല്ല നമ്മൾ, ഗൃഹദേമി. ഞാൻ പറഞ്ഞിട്ടില്ല ഗൃഹദേമിയും ഗൃഹസ്ഥരും നമ്മളുടെ ഡിഫറൻസ്. അത് പറഞ്ഞില്ലല്ലോ, പറഞ്ഞു. ഗൃഹസ്ഥരും ഗൃഹദേമിയും പറഞ്ഞിട്ടില്ലേ? ഇല്ല, പറയൂ. നമ്മ പറയണത് എന്താണ്? നമ്മള് എന്താ പറയാ, നമ്മളെ ചതുരാശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ നമ്മളെന്താ പറയാ? നമ്മ ഗൃഹസ്ഥരെന്ന് പറയും അല്ലേ? ഗൃഹസ്ഥരല്ല, ഗൃഹദേമികൾ എന്നാണ് പറയാം. അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ചിന്താഗതി എന്താണ്? നമ്മുടെ കുടുംബം ആ ലെവലിൽ നമ്മൾ നിൽക്കണം.
മനസ്സിലായി? ഭഗവാനും കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഗൃഹസ്ഥരാവുള്ളൂ. മനസ്സിലായ? നമ്മള് ബ്രഹ്മചര്യത്തിൽ ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോ നമ്മള് ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ ആത്മീയ വിദ്യാഭ്യാസം നേടുന്ന സമയം. ഇനിഷ്യൽ സ്റ്റേജിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന് അവിടെ സ്ഥാനമില്ല. ഭൗതിക വിദ്യാഭ്യാസത്തിന് അവിടെ സ്ഥാനമില്ല. ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ ആത്മീയ വിദ്യാഭ്യാസം നേടുന്നതാണ്. അതിൽ കൂടെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടൻസ് ആത്മീയ വിദ്യാഭ്യാസത്തിനാണ്. അതിൽ കൂടെ ആർക്കാണ് ഏത് സബ്ജക്റ്റാണ് അവന് ഇഷ്ടം അതിനനുസരിച്ച് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കും. അങ്ങനെ ഓരോ കുലത്തിനും ഓരോ വിദ്യാഭ്യാസങ്ങൾ. ബ്രാഹ്മണന് ബ്രാഹ്മണീയമായിട്ടുള്ള ഗുണങ്ങൾ കൊടുക്കും, ക്ഷത്രിയന് ക്ഷത്രിയന്റെ ഗുണങ്ങൾ കൊടുക്കും, വൈശ്യന് വൈശ്യന്റെ ആ കാര്യങ്ങൾ പഠിപ്പിക്കും. അതിൽ അർജുനന് ധനുർവിദ്യ പഠിപ്പിക്കുന്നു. അപ്പൊ അർജുനന് ധനുർവിദ്യ അറിയാം, എന്താണ് ആത്മീയ മറ്റുള്ള കാര്യങ്ങളും അറിയാം. അവിടെ നിന്നാണ് സെലക്ഷൻ നടക്കുന്നത് ശരിക്കും. ആ ആത്മീയ വിദ്യാഭ്യാസത്തിൽ അതായത് ബ്രഹ്മചര്യത്തില് ആ കുട്ടി എന്ത് വേണമെന്ന് അവൻ തീരുമാനിക്കും. അവന് ഗൃഹസ്ഥത്തിലേക്ക് കടക്കണം, ഗൃഹസ്ഥത്തിലേക്ക് കടക്കാം, ബ്രഹ്മചര്യത്തിൽ കടക്കണം, ബ്രഹ്മചര്യത്തിൽ കടക്കാം. 2 പോയിന്റ് അവിടെ സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സമയം പോയാൽ ഹരേഷ്ണം. അപ്പൊ ബ്രഹ്മചര്യം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ വ്യക്തികൾ ഗൃഹസ്ഥത്തിൽ കടക്കുന്നത് ഗൃഹസ്ഥത്തിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് നമ്മ ബ്രഹ്മചര്യത്തിൽ പഠിച്ചിട്ടുള്ള ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ ഗൃഹസ്ഥത്തിൽ കൊണ്ടുവന്ന് അത് കൊണ്ട് നടക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. അതിനാണ് ഗൃഹസ്ഥം. നമ്മുടെ വലിയ വലിയ കൃഷീശ്വരന്മാര് എല്ലാവരും കഥകൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും പത്നിമാരും പുത്രന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഗൃഹസ്ഥരാണ് അല്ലേ? കർദമുനിയുടെ കാര്യം, കപിലമുനി, അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ ഗൃഹസ്ഥരാണ്. വ്യാസദേവൻ, സുഹൃദൻ, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഗൃഹസ്ഥയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്നും കൂടെ പ്രാക്ടീസ് ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യാന്ന് അറിയില്ല. അതാണ് എന്ത് ചെയ്യുന്നത് ശരിക്കും വാനപ്രസ്ഥത്തിൽ ചെയ്യുന്നത്. അങ്ങനെ വാനപ്രസ്ഥത്തിൽ ചെയ്ത് അത് പ്യൂർ ആകുമ്പോഴാണ് നമ്മൾ മോക്ഷം, സന്യാസം ഇതിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതാണ് അതിന്റെ സെറ്റ്. അതിന് നമ്മൾ ഗൃഹസ്ഥത്തിലും അല്ല എന്ന് പറഞ്ഞത്. അത് പ്രാക്ടീസ് ചെയ്താലോ അത് ജീവിതം നമ്മ ആത്മീയ വിദ്യാഭ്യാസം തന്നെ നമ്മൾ നേടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗൃഹസ്ഥത്തിൽ പ്രാക്ടീസ് ചെയ്യും. ഹരേഷ്ണ. അപ്പൊ അതാണ് അതിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ വർണ്ണാശ്രമ സമ്പ്രദായങ്ങളും അതനുസരിച്ചുള്ള കർമ്മങ്ങൾ ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും. അതാണ് ബ്രഹ്മചര്യത്തില് നമ്മൾ ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും നമ്മൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ അതിനനുസരിച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാം, ഭൗതികമായിട്ടുള്ള ഉപയോഗിക്കാം. അത് നമ്മുടെ ഐന്ദ്രിയ സംതൃപ്തനത്തിന് നമ്മൾ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഉയർന്നുയർത്തി നടത്താനും പാകത്തിനാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയത്തിനും വേണ്ടി നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങള് നമ്മൾ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ബ്രഹ്മചര്യ ആ സമയത്ത് നമ്മൾ ഡിസൈഡ് ചെയ്താൽ ഗൃഹസ്ഥത്തിൽ കടക്കണം. അങ്ങനെ ഗൃഹസ്ഥത്തിൽ കടന്ന് നമ്മൾ അത് ഉപയോഗിക്കണം. അതേസമയം അവർ പതുക്കെ പതുക്കെ ആത്മീയബോധത്തിൽ ഉയർത്തപ്പെടുകയും ചെയ്യും. അതാണ് ഗൃഹസ്ഥത്തിന്റെ ഡ്യൂട്ടി. നമ്മളിവിടെ ഈ ഇന്ദ്രിയത്തിന് പിറകെ മാത്രമല്ല പോണ്, ഇന്ദ്രിയത്തിന് പിറകെയും. കാരണം നമ്മളെ ജീവിതം അതാണ്, ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. അപ്പൊ ഇന്ദ്രിയത്തിന് പിറകെ നമ്മൾ പോകും ഓട്ടോമാറ്റിക്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ട് ഇത്രയും പോകാൻ പാടുള്ളൂ, ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. ഇന്ദ്രിയ സുഖം മൃഗങ്ങളെ പോലെ ആവരുത്. അതാണ് ഗൃഹസ്ഥത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണത്. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ അതിന് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അതാണ് ഗൃഹസ്ഥര് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് അവർ പതുക്കെ പതുക്കെ ആത്മീയബോധത്തിൽ വരും. അതാണ് നമ്മുടെ വേദങ്ങളിൽ ഇത് എഴുതിയിട്ടില്ലേ, ഇങ്ങനെ ദേവന്മാരെ പൂജിക്കേണ്ടത് എഴുതിയിട്ടില്ലേ, അതിൽ പല കർമ്മങ്ങൾ എഴുതിയിട്ടില്ലേ, ഭൗതികമായിട്ടുള്ള പല ഉന്നമനത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ അതിൽ എഴുതിയിട്ടില്ലേ എന്ന് ചോദിക്കണം. അതിൽ എഴുതിയിട്ടുണ്ട്. അത് ഗൃഹസ്ഥർക്ക് അത് ഉപയോഗിക്കാൻ തന്നെയാണ്. അതവർ ഉപയോഗിക്കുക. അതിന്റെ വെച്ചിട്ട് അത് മാത്രമാണ് ഭഗവാൻ എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ഇത് ഇതിലേക്കുള്ള ഒരു പടി മാത്രമാണ്, ഒരു സ്റ്റെപ്പ് മാത്രമാണ്. കാരണം നമ്മളെ പറ്റി അറിയാം, അതാണ് പറയുന്നത്. അതാണ് അവരെ പതുക്കെ പതുക്കെ ആത്മീയബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. ഹരേഷ്ണ. നമുക്ക് 4ാമത്തെ സ്ലൈഡ് ഇട്ടാ നമുക്ക് നാളെ എടുക്കാം. ബാക്കി നാളെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം. പിന്നെ ശനിയാഴ്ച നമുക്ക് പരീക്ഷ നടത്താം. അപ്പൊ 2 ദിവസം പഠിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരിബോൽ. ഹരിബോൽ. ഹരേഷ്. അഞ്ചകൽപത രൂപേച്ച കൃപാസന്ദേവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവർക്ക് ജയ് ഗുരുദേവ് കി. ഹരേഷ്. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.